കേരളത്തിൽ ഒരേ തൂവൽ പക്ഷികളാണെങ്കിലും ദേശീയ തലത്തിൽ CPM CPI ബന്ധം അത്ര മികച്ചതല്ല. പ്രത്യേകിച്ച് കോൺഗ്രസുമായുള്ള സമീപനത്തിന്റെ കാര്യത്തിൽ. CPM കോൺഗ്രസിനെ അംഗീകരിക്കാൻ വൈമനസ്യം കാണിക്കുന്ന പാർട്ടിയാണ്. എന്നാൽ ജോഡോ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ അടക്കം പങ്കെടുത്ത CPI കോൺഗ്രസുമായി ദേശീയ തലത്തിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. BJPയെ തുറന്നെതിർക്കാൻ ശക്തരായ പാർട്ടി കോൺഗ്രസ് ആണെന്നും അതുകൊണ്ട് തന്നെ BJPയെ മുട്ടുകുത്തിക്കാൻ കോൺഗ്രസുമായി കൈകോർക്കുന്നതിൽ തെറ്റില്ലെന്ന് CPI പലകുറി ആവർത്തിച്ചും കഴിഞ്ഞു. അതേസമയം കോൺഗ്രസിനെ ദേശീയ തലത്തിലും CPM എതിർക്കുകയും തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കുന്ന ഫ്ലക്സുകളിൽ പോലും CPM സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പതിക്കുന്നത് നേരത്തെ വാർത്തയായിരുന്നു. വാസ്തവത്തിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള CPM നേതാക്കൾക്ക് കോൺഗ്രസിനോട് മൃദു സമീപനമാണ്. പക്ഷേ കേരളത്തിലെ CPMനാണ് ഇക്കാര്യത്തിൽ പിടിവാശിയുള്ളത്. കേരളത്തിൽ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന CPMും കോൺഗ്രസും ദേശീയ തലത്തിൽ ഒന്നിച്ചാൽ അത് കേരളത്തിലെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നാണ് അവരുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള മൂന്നാം മുന്നണിക്ക് ആദ്യഘട്ടത്തിൽ CPM ശ്രമിച്ചതും. എന്നാൽ DMK അടക്കമുള്ള പാർട്ടികൾ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് അറിയിച്ചതോടെയാണ് CPMും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായത്. എന്നിട്ടും CPM അടങ്ങുന്നില്ല. ഇന്ത്യ എന്നത് മുന്നണി അല്ലെന്നും വെറും ധാരണ മാത്രമാണെന്നുമായിരുന്നു CPM നിലപാട്. എന്നാൽ ഇതിനെതിരെ CPI വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ ധാരണ മാത്രമാണെന്നും തിരഞ്ഞെടുപ്പ് സഖ്യമല്ലെന്നുമുള്ള നിലപാടാണ് CPI ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഇന്ത്യ എന്ന പേരിൽ തന്നെ അത് സഖ്യമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് CPI ജനറൽ സെക്രട്ടറി D രാജ പറഞ്ഞു. ഡൽഹിയിൽ സമാപിച്ച 2 ദിവസത്തെ പാർട്ടി ദേശീയ നിർവാഹക സമിതി യോഗത്തിനു ശേഷം സംസാരിക്കുമ്പോഴായിരുന്നു ജനറൽ സെക്രട്ടറി CPMനെ തള്ളിയത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സഖ്യമാകുന്നതിൽ തെറ്റില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് ധാരണകൾ സംസ്ഥാന തലത്തിലാകും സ്വീകരിക്കുന്നതെന്നും D രാജ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ വിവിധ സമിതികൾ രൂപീകരിക്കാൻ ഏകകണ്ഠമായാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. ഏകോപന സമിതിയിൽ നിന്ന് CPIM പിന്മാറിയാലും അത് പ്രതിപക്ഷ ഐക്യത്തെ ബാധിക്കില്ല. ഇപ്പോഴത്തെ ഏകോപന സമിതിയിൽ കൂടുതൽ പാർട്ടികളെ ഉൾപ്പെടുത്തണമെന്നാണ് CPI നിലപാട് എന്നും നേതാക്കൾ അറിയിക്കുന്നുണ്ട്. BJPയെ പരാജയപ്പെടുത്താൻ മുന്നണിയിലെ സമിതികളുമായെല്ലാം സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവും തീരുമാനിച്ചു കഴിഞ്ഞു. സമിതിയിൽ നിന്നുള്ള പിന്മാറ്റം സംബന്ധിച്ച് CPIM ആണ് മുന്നണിയിൽ വ്യക്തത വരുത്തേണ്ടതെന്നും രാജ അഭിപ്രായപ്പെടുന്നുണ്ട്.